എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കൊറിയറാണ് നോക്കുന്നത്. ഈ കൊറിയർ നമുക്ക് വന്നിട്ടുള്ളത് NS ഗ്ലോബൽ റെഫ്രിജറേറ്റർ ചെന്നൈയിൽ നിന്നാണ്. ചെന്നൈയിൽ നിന്നുള്ള ഒരു കൊറിയറാണിത്. ഇതിനകത്ത് രണ്ട് LGയുടെ ബോർഡ് എററായിട്ട് വന്നിരിക്കുന്ന രണ്ട് ബോർഡുകളാണ് അയച്ചിരിക്കുന്നതാണ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നമുക്കൊന്ന് നോക്കാം ബോർഡ് കാര്യങ്ങളൊക്കെ ഏതാണെന്ന്. ഇതാണ് ഇതിൽ വന്നിരിക്കുന്ന രണ്ട് ബോർഡും. രണ്ടും ഐഡൻറ്റിക്കൽ സെയിം ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇത് ഈ സൈഡിൽ വർക്ക് ചെയ്തതായിട്ടൊന്നും കാണുന്നില്ല. നമുക്കിതിൻ്റെ അടിഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, അടിഭാഗമൊന്നും കട്ട് ചെയ്തിട്ടില്ല. ഇത് ഇളക്കിയിട്ടൊന്നുമില്ല. രണ്ടും വർക്ക് ചെയ്യാത്ത ബോർഡാണ്. അപ്പോൾ ഇതും വർക്കൊന്നും ചെയ്തിട്ടായിട്ട് കാണുന്നില്ല. കണ്ട ഇവിടെ ഒരു കപ്പാസിറ്റർ വളഞ്ഞിരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഷിപ്മെൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഒരു കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള ഒരു പാക്കിംഗ് ആയിരുന്നില്ല. അത് ഈ ഒരു കപ്പാസിറ്ററുടെ ഡാമേജ് ആയിട്ടുണ്ട്. അതോടെ ഉണ്ടോ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ അത് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയക്കണം. ഇത് ജസ്റ്റ് ഒരു കവറിനകത്തിട്ട് മടക്കിയാണ് അയച്ചിരിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഈ ഒരു ഡാമേജസ് ഇവിടെ വന്നത്. എന്തായാലും നമുക്കത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അത് നോക്കാം. ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൽ എറർ വന്നതെന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഈ ബോർഡ് തന്നെ ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ആദ്യം അറിയേണ്ടത് എറർ എന്ന് പറഞ്ഞാൽ എന്താണ്. എറർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോഡ് എറർ എന്നാണ് അവന് പറയുന്നത്. നമ്മുടെ വാഷിംഗ് മെഷീനകത്ത് നമ്മുടെ ഡ്രമ്മിനകത്ത് വരുന്ന ആ ലോഡ് ഈ ഒരു ബോർഡ് സെൻസ് ചെയ്യും. എത്രത്തോളം ആ ഒരു ലോഡ് അതിനകത്ത് വരുന്നുണ്ടെന്ന് ഈ ഒരു ബോർഡ് സെൻസ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സെൻസ് ചെയ്യാതെ വരുന്ന സമയത്താണ് എറർ എന്നുള്ള ഒരു ഈ ഡിസ്പ്ലേയിൽ എറർ വരുന്നത്. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ട് വരും. ഈ ഡ്രമ്മ് ജാമായി കഴിഞ്ഞാലും എറർ വരും. മോട്ടറിന് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും എറർ വരും. പിന്നെ വരുന്നത് ഇതിൻ്റെ ഈ വോൾട്ടേജ്, അതായത് 330 വോൾട്ടേജ് കംപ്ലൈൻറ്റ്, അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും എറർ വരും. കാര്യം തുടക്കം നമുക്ക് ഈ ഒരു കപ്പാസിറ്റർ വീക്കാണെങ്കിൽ, അതായത് സപ്ലൈയിൽ വരുന്ന ഈ കപ്പാസിറ്റർ വീക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ ഈ വോൾട്ടേജ് 330 കാണിക്കും. പക്ഷേ അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഡ്രോപ്പ് ആയി പോകും. ആ ഒരു സിറ്റുവേഷനിലും ലോഡ് എറർ വരും, എറർ വരും. പിന്നെ നമ്മുടെ ഈ IPM കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും എറർ വരും. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് IPM-ഉം ഈ ഒരു വോൾട്ടേജുമാണ്. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇതിന് അയച്ചിരിക്കുന്ന ആ ടെക്നീഷ്യനെ വിളിച്ചു, ഞാൻ സംസാരിച്ചു. അപ്പോൾ ആ ടെക്നീഷ്യൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് മാത്രമേ, ഈ രണ്ട് ബോർഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എറർ വരും. വേറെ ഒരു നല്ല വർക്ക് ചെയ്യുന്ന ബോർഡ് ഇട്ടപ്പോഴത്തേക്കും യാതൊരുവിധ കുഴപ്പങ്ങളൊന്നുമില്ല. ആ മെഷീൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം ഈ കപ്പാസിറ്റർ ഇതിൻ്റെ വോൾട്ടേജിൽ എന്തെങ്കിലും വ്യതിയാനം ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ IPM കംപ്ലൈൻ്റ് ഉണ്ടാവും. ഇത് രണ്ടും മാത്രം ഇതിൽ നമ്മൾ ഈ എററിൽ ബോർഡിൽ ചെക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വേറെ എന്ത് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും ഈ എറർ വരത്തില്ല. എററിൽ ബോർഡിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചെക്ക് ചെയ്താൽ മതി. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഇതിൻ്റെ വയറിംഗ് കിറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് വയർ കൊടുത്തിട്ടാണ് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യിപ്പിക്കാൻ പ്രഷർ സെൻസർ കണക്ഷൻ കൊടുക്കണം, ഡോർ സ്വിച്ചും കണക്ഷൻ കൊടുക്കണം. അപ്പോൾ പ്രഷർ സെൻസറിൻ്റെ കണക്ഷൻ വരുന്നത് ഈ ഒരു സൈഡിലായിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്കൊരു പ്രഷർ സെൻസർ എടുക്കാം, വയർഡ് പ്രഷർ സെൻസർ. ഇതിങ്ങനെ ഒരു പ്രഷർ സെൻസർ എടുത്തിട്ട് അതിൽ 3 വയർ
കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നടുക്കിരിക്കുന്ന വയർ, നടുക്കത്തെ വയർ ആണ് ആദ്യം എടുക്കേണ്ടത്. അതെടുത്തിട്ട് ഇവിടെ ഇതിൻ്റെ ഈ ഒരു ഇതിൽ കണക്ഷൻ കൊടുക്കുക. ഇനി അതിന് ഒരു ഗ്യാപ്പിട്ട് ഒരു വയർ ഇരിപ്പുണ്ട്, ഇത് ഗ്യാപ്പിട്ടുള്ള വയർ, ആ വയറിൻ്റെ കണക്ഷൻ ഇവിടെ കൊടുക്കുക. ഇനി സെൻറ്ററിൻ്റെ വയറിൻ്റെ അടുത്തായിട്ടുള്ള കണക്ഷൻ ഇവിടെ കൊടുക്കുക. അപ്പോൾ നമ്മൾ 3 കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് പ്രഷർ സെൻസറിൻ്റെ. ഇനി വരുന്നത് ഡോർ സ്വിച്ച്. ഡോർ സ്വിച്ച് മെയിനാണ്. ഡോർ സ്വിച്ച് ഈ രണ്ട് ഒരു വയർ എടുത്തിട്ട് അപ്പുറം ഇപ്പുറം ഷോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡോർ സ്വിച്ചും ഷോർട്ടാവും. ഇനി നമുക്ക് പവർ കൊടുക്കണം. പവർ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലാസ്റ്റിൽ ഈ ഒരു ചുവന്ന ഇതുണ്ട്, ഇവിടെയാണ് നമ്മൾ പവർ കൊടുക്കുന്നത്. 1 2. ഓക്കെ. ഇനി നമുക്ക് ആ എറർ എങ്ങനെയാണ് വരുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എറർ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ IPM സ്റ്റാർട്ടാവണം. IPM സ്റ്റാർട്ടായാൽ മാത്രമേ ഈ എറർ ഇവിടെ ഷോ ആവത്തുള്ളൂ. അപ്പോൾ അത് IPM പെട്ടെന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല, അതിന് ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ഓണായിട്ടുണ്ട്, ആ ഒരു ചുവന്ന ലൈറ്റ് കത്തിയിട്ടുണ്ട്. നമുക്കിത് പവർ ഓൺ ചെയ്യാം. പവർ ഓൺ ചെയ്തിട്ട് നമുക്ക് ഈ IPM പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ലോ വാട്ടർ പ്രഷറിൽ ഇടാം. അപ്പോൾ ഇതാണ് വാട്ടർ പ്രഷർ. ഇത് ഏറ്റവും ലോയിൽ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ലോയിൽ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് പ്രഷർ കൊടുക്കുമ്പോൾ തന്നെ അത് ഈ ഒരു IPM ആക്റ്റീവ് ആവും. അപ്പോൾ ഞാൻ പ്രഷർ കൊടുക്കുകയാണ്. ഞാൻ ഒരു ഓസ് ഇട്ടിട്ടുണ്ട്. ഊതി ഇതിനകത്തുള്ള ഈ പ്രഷർ സെൻസറിനകത്ത് ഊതി പ്രഷർ കൊടുക്കുകയാണ്. അല്ല, അതിന് മുന്നേ നമുക്കിതൊന്ന് സ്റ്റാർട്ട് ആക്കണം. ഞാൻ സ്റ്റാർട്ട് ചെയ്തില്ല, ഇപ്പോഴാണ് സ്റ്റാർട്ടായത്. ആ ലൈറ്റ്, വാഷിങ്ങിൻ്റെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ LE എന്നുള്ള എറർ വന്നിട്ടുണ്ട്. അപ്പോൾ LE എന്നുള്ള എററാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പവർ ഓഫ് ചെയ്യാം. പവർ ഓഫ് ചെയ്തിട്ട് ഇനി പ്രഷർ സെൻസറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി അടുത്ത ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ IPM ആണ്. IPM എങ്ങനെയാണ് നമുക്ക് ഇത് അഴിക്കാതെ ചെക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു 3 കണക്ഷനുണ്ട്. UVWൻ്റെ 3 കണക്ഷൻ ഇവിടെ വരും. പിന്നെ വരുന്നത് ഈ ഒരു റെക്ടിഫയർ ഡയോഡ്. ഇതിൻ്റെ നെഗറ്റീവ് പൊളാരിറ്റി ഇവിടെയും വരും. ദാണ്ട് ഇവിടെ ഒരു ഷണ്ട് റെസിസ്റ്റൻസ് ഉണ്ട്. ഈ ഒരു ഷണ്ട് റെസിസ്റ്റൻസിൻ്റെ പൊളാരിറ്റിയും നെഗറ്റീവാണ്, നെഗറ്റീവ് സൈഡാണ്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു റെക്ടിഫയർ ഡയോഡിൻ്റെ നെഗറ്റീവ് സൈഡിൽ നിന്നും ഈ 3 UVWയിലും എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്നാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഈ ഒരു IPM ചൂടായിട്ടുണ്ട് കേട്ടോ. ഈ IPM പോയതാണ്. ഓക്കെ, ഈ IPM ഹീറ്റ് ആവുന്നുണ്ട്, നല്ല ഹീറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ IPM ആണ് കംപ്ലൈൻറ്റ് കേട്ടോ. നമുക്ക് ഈ IPM മാറേണ്ടി വരും. എന്നിരുന്നാലും നമുക്ക് ആദ്യം ഈ 3ലും എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് പവർ കൊടുത്ത് ഒന്ന് ഓൺ ചെയ്യുക. പവറും കൂടെ ഒന്ന് ഓൺ ചെയ്യുക. മൾട്ടിമീറ്റർ വോൾട്ടേജ് മോഡിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഇതിൻ്റെ ഷണ്ട് റെസിസ്റ്റൻസ് എന്ന് പറയും. ഈ ഷണ്ട് റെസിസ്റ്റൻസ് ഇട്ടിരിക്കുന്നത് നെഗറ്റീവ് പൊളാരിറ്റിയിലാണ്. ഈ ഷണ്ട് റെസിസ്റ്റൻസ് ഇട്ടിരിക്കുന്നത് നമ്മൾ പോസിറ്റീവ് എന്ന് പറയുന്നത് ഡയറക്റ്റ് IPMലോട്ട് പോകും. പോസിറ്റീവ് സപ്ലൈ 330 വോൾട്ടിൻ്റെ പോസിറ്റീവ് സപ്ലൈ ഡയറക്റ്റ് ഇതിലോട്ട് പോകും. പിന്നെ വരുന്നത് നെഗറ്റീവ് സൈഡാണ്. നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നേരെ ആദ്യം ഈ ഷണ്ട് റെസിസ്റ്റൻസിൻ്റെ 2 ഷണ്ട് റെസിസ്റ്റൻസ് ഉണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ഒന്നിൽ കയറി രണ്ടാമത്തേൽ ഈ ഷണ്ട് റെസിസ്റ്റൻസിൽ കയറിയിട്ടാണ് ഈ IPMലോട്ട് നെഗറ്റീവ് സപ്ലൈ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ നെഗറ്റീവ് സപ്ലൈയിൽ കൊടുത്തിട്ട് ഇതിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കാം. ഇവിടെ 1.5, ഇവിടെ
1.4, ഇവിടെ 1.5. കാര്യം 1.4ഉം 1.5ഉം നല്ല വരേണ്ടത്. ഈ IPM നല്ല ഹീറ്റിംഗ് ആവുന്നുണ്ട്, നല്ല ചൂടാവുന്നുണ്ട്. അപ്പോൾ ഈ IPM ആദ്യം നമുക്കൊന്ന് മാറി നോക്കാം. അപ്പോൾ ഈ IPM മാറാൻ വേണ്ടിയിട്ട് നല്ല ചൂടായിട്ടിരിക്കുകയാണ് ഇപ്പോഴും. ഈ IPM മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ IPMൻ്റെ ബാക്ക് സൈഡ് എടുത്തിട്ടുണ്ട്. ഈ IPMൻ്റെ ബാക്ക് സൈഡ് ഇവിടെ ഇത്ര ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ IPM അഴിച്ചെടുക്കാം. അപ്പം ഞാൻ ഇത് ഒത്തിരി ടൈം എടുക്കും. അപ്പം ഞാൻ ഈ ഒരു IPM അഴിച്ചിട്ട് വരാം. അപ്പോൾ ഞാനിത് ഇളക്കിയായിരുന്നു. ബാക്ക് സൈഡ് നമ്മൾ ഈ ബാക്ക് സൈഡ് കട്ട് ചെയ്തിട്ട് ഇവിടുത്തെ 2 സ്ക്രൂ ഉണ്ട്, ആ 2 സ്ക്രൂ ഇളക്കിയിട്ട് ഈ സിങ് ഇളക്കി മാറ്റിയപ്പോഴത്തേക്കും നമ്മുടെ ഈ IPMൻ്റെ സൈഡ് കത്തിയിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിൽ ഷോർട്ടായിട്ട് നല്ല രീതിയിൽ കാർബണൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു IPM കത്തിപ്പോയതാണ് കാരണം ഈ LE എറർ എന്നുള്ളതിന് ഈ ഒരു ബോർഡിൽ വരാൻ കാരണം. അപ്പോൾ നമുക്ക് ഈ IPM ഇതിനകത്തുനിന്ന് ഇളക്കി മാറ്റിയിട്ട് ഇതിൻ്റെ പ്രോസസ്സറിൽ നിന്ന് വരുന്ന ലോ സൈഡും ഹൈ സൈഡിലും തമ്മിലുള്ള കണ്ടിന്യൂറ്റി ആദ്യം ചെക്ക് ചെയ്ത് നോക്കണം. കണ്ടിന്യൂറ്റി കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ഈ IPM ചെക്ക് ചെയ്യുന്ന ഡയോഡ് മോഡിലാണ് ഇത് ചെക്ക് ചെയ്യേണ്ടത്. ആ ഡയോഡ് മോഡിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും എല്ലാം ഒരേ കണക്ക് തന്നെ വരണം. ഇപ്പോൾ ഇപ്പം 560 ഓമാണ് റീഡിങ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ 6 ലെഗിലും 560 ആ സെയിം പൊളാരിറ്റിയിൽ കാണിക്കണം. തിരിച്ച് പൊളാരിറ്റി റിവേഴ്സിൽ നോക്കുമ്പോഴത്തേക്കും എത്ര ഓംസാണോ കാണിക്കുന്നത് അത് എല്ലാത്തിലും കാണിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോസസ്സർ സൈഡ് ഓക്കെയാണ്. എങ്കിൽ പിന്നെ നമുക്കത് IPM മാറ്റി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതിലെന്തെങ്കിലും ഒരു ഫോൾട്ടോ മിസ്റ്റേക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ IPM മാറ്റി വെച്ചിട്ടും യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു IPM ഇളക്കി മാറ്റിയിട്ട് ഇവിടെ പുതിയൊരു IPM സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇളക്കി മാറ്റി ചെക്ക് ചെയ്തതിന് ശേഷം പുതിയൊരു IPM സെറ്റ് ചെയ്യും. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജസ് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് മാറ്റത്തില്ല. ഇത് ബോർഡ് അതേ കണക്ക് റിട്ടേൺ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി ഫുള്ള് ചെക്ക് ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ വരാം. അപ്പോൾ നമ്മുടെ IPM എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് IPM ഇതിനകത്ത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് അഴിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഹൈ സൈഡും ലോ സൈഡും ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഹൈ സൈഡിൽ 3 റെസിസ്റ്റൻസ് ഇവിടെ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. ഹൈ സൈഡിൻ്റെ 3 റെസിസ്റ്റൻസ്, ലോ സൈഡിൻ്റെ റെസിസ്റ്റൻസ് ഓക്കെയാണ്. ഹൈ സൈഡിൻ്റെ 3 റെസിസ്റ്റൻസ് ഇവിടെ കത്തിപ്പോയി. 1, 2, 3 ഈ 3 റെസിസ്റ്റൻസാണ് ഇതിൽ കത്തിപ്പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വാല്യൂ ഒക്കെ അളന്നപ്പോഴത്തേക്കും അതിൻ്റെ മൈക്രോ ചിപ്പിൻ്റെ സൈഡിൽ നിന്നുള്ള വാല്യൂ എല്ലാം കറക്റ്റാണ്. ബാക്കി ഈ ലോ സൈഡും ഹൈ സൈഡും എല്ലാം വാല്യൂ കറക്റ്റാണ്. ഈ ഒരു റെസിസ്റ്റൻസ് കത്തിപ്പോയെന്നുള്ളൂ. ഇതിൻ്റെ വാല്യൂ, ഈ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 200 ഓംസ് ആണ്. അത് കണക്ക് തന്നെ ഇത് അയച്ചതിന് ശേഷം ഇവിടെ ചെക്ക് ചെയ്ത സമയത്ത് ഈ 2 ഇതിൻ്റെ ഈ സൈഡിലുള്ള ഈ ഷണ്ട് റെസിസ്റ്റൻസ് ഇത് കത്തിപ്പോയായിരുന്നു. ഇതിൻ്റെ ഓംസും വലുതായി. ഇതെന്ന് പറയുന്നത് 0.0151 ഓംസാണ് ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. അതായത് R051 അത്ര വാല്യൂ കുറവാണ് ഇതിന്. അപ്പോൾ ഇത് ഞാൻ അളന്ന് നോക്കിയപ്പോഴത്തേക്കും 223 ഓംസ് ഉണ്ടായിരുന്നു. ഇത് കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും മാറിയിട്ടുണ്ട്. പിന്നെ അതാണ്ട് ഇവിടെ വരുന്ന ഈ ഒരു 200 ഓംസ് വരുന്നുണ്ട്. ഈ 200 ഓംസ് എന്ന് പറയുന്നതിൻ്റെ രണ്ടാമത്തെ പിന്നിലാണ് 200 ഓംസ് വരുന്നത്. ഈ ഒരു ട്രാക്ക് രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ പിന്നിൽ ഈ ഒരു ട്രാക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നു. അത് ഈ ഒരു IPM പോയത് കൊണ്ടിട്ടാണ്, ഷോർട്ട് ആയതുകൊണ്ടിട്ടാണ് ഇതും കത്തിപ്പോയിരുന്നു. അപ്പോൾ 1, 2, 3, 4, 5, 6 റെസിസ്റ്റൻസ് കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അത് 6 മാറിയിട്ടുണ്ട്. പിന്നെ ഈ IPM മാറി. IPM മാറിയത് ഇത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് ഈ IPM മാറിയത്. ഇനി നമുക്ക് പിന്നെ IPMൻ്റെ ഈ ഒരു സണ്ട് റെസിസ്റ്റൻസിൻ്റെ ഇവിടുന്നതും 3 UVW കണക്ഷനിലും എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കണക്ഷൻ കൊടുക്കാം. ഞാൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി സപ്ലൈ ലൈനും ഇവിടെ കൊടുത്തു. ഇനി മൾട്ടിമീറ്റർ ഇവിടെ വെച്ചിട്ട് ഞാൻ വോൾട്ടേജ് മോഡിലാക്കിയിട്ടുണ്ട്. മൾട്ടിമീറ്റർ
ഇനി പവർ കൊടുത്തൊന്ന് ഓൺ ചെയ്യാം. പവർ കൊടുത്തിട്ടുണ്ട്, ഓണായിട്ടുണ്ട്. ഓക്കെ, ഇനി ഓരോന്നിൻ്റെയും ആ പ്രഷർ സെൻസർ ഇല്ലാത്തതുകൊണ്ട്, കണക്ഷൻ കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടാണ് എൻ്റെ എറർ വരുന്നത്. സൗണ്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കാം. അവിടെ 0.3, അടുത്തത് 0.387, അടുത്തത് 0.387. മൂന്നിലും ഒരേ കണക്ക് 0.387 ആണ് വരുന്നത്. ഇനി നമുക്ക് ഇത് ഈ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഈ പഴയത് കണക്ക് ഇതിനകത്ത് LE എറർ വരുന്നുണ്ടോയെന്ന് നമ്മൾ ഈ ടെസ്റ്റർ ഉപയോഗിച്ചിട്ടാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ടെസ്റ്റർ ഉപയോഗിക്കുമ്പോഴത്തേക്കും ലോഡ് എടുക്കത്തില്ല, പക്ഷേ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കിതിനകത്ത് കൺഫേം ചെയ്യാൻ പറ്റും. അതിന് ആദ്യം ഒന്ന് ഓഫ് ചെയ്യുക. ഇനി പ്രഷർ സെൻസർ കണക്ഷൻ കൊടുക്കാം. പ്രഷർ സെൻസർ കണക്ഷൻ കൊടുത്ത് ഇനി ഡോർ സ്വിച്ചിൻ്റെ കണക്ഷൻ കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എററായിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ ഡോർ സ്വിച്ചിൻ്റെയും പ്രഷർ സെൻസറിൻ്റെ എല്ലാം കണക്ഷൻ കൊടുത്തിട്ട് നമുക്കൊന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്തിട്ട് വാട്ടർ ലെവൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റാർട്ട് ചെയ്യാം. മൊത്തം 36 വന്നിട്ടുണ്ട്. ഇപ്പോൾ വാഷിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മോട്ടർ വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ IPM കത്തിപ്പോയത് മാത്രമായിരുന്നു ഈ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ IPM മാറി അത് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ മോട്ടർ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എറർ വരുന്നില്ല, പക്ഷേ എറർ വരും. കാര്യം ഇത് മോട്ടറല്ല, നമ്മുടെ ടെസ്റ്ററാണ്. ഈ ടെസ്റ്ററിൽ ലോഡ് എടുക്കത്തില്ല. അപ്പോൾ LE എറർ, മോട്ടർ ഈ ലോഡ് എടുക്കാത്തതുകൊണ്ട് LE എറർ വരും. ഓക്കെ, LE എറർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ LE എററിൽ നിന്നുള്ള ആ ഒരു പ്രശ്നം ഇതിനകത്തുനിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. നേരത്തെ LE എറർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു IPM കംപ്ലൈൻ്റ് ആയിരുന്നത് കൊണ്ട് മാത്രമായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.